ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ. ജെയ്സൺ വ്ളോഗ്സിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിൻ്റെ കൊല്ലത്തുള്ള ബോട്ട് ജെട്ടിയിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് മറ്റ് സ്ഥലങ്ങളിലോട്ട് ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആൾക്കാർക്ക് വന്ന് വെയിറ്റ് ചെയ്തിരിക്കാനൊക്കെ ഇവിടെ സ്ഥലമുണ്ട്. അത്യാവശ്യം വലിയൊരു ബിൽഡിംഗ് തന്നെ ഇതിനായിട്ട് പണിഞ്ഞിട്ടുണ്ട്. ആൾക്കാർക്ക് വെയിറ്റ് ചെയ്യാനായിട്ട് നല്ലോണക്ക് സ്പേസ് ഉണ്ട്. ഇവിടെ ബോട്ടൊക്കെ കിടപ്പുണ്ട്. ഇപ്പം ഞാനിവിടെ വന്നതൊരു ഉച്ചകളത്തെ സമയത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉച്ച സമയമായിക്കൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഗായ്സ്, നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ ബോട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ നോക്കുമ്പോൾ ആകാശത്തെ ആ ബ്ലൂ കളറും പിന്നെ പച്ചപ്പും എല്ലാം കൂടെ ഒക്കെ ആകുമ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ ആണ് കാണുന്നത്. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഞാനിവിടെ ഒരു 10 മിനിറ്റോളം ഇവിടെ നിന്നായിരുന്നു. ആ സമയത്താണ് ഇവിടെ ഒരു ഹൗസ് ബോട്ട് ഈ വഴി കടന്നു പോയിക്കൊണ്ടിരുന്നത്. നല്ലൊരു വ്യൂ തന്നെയാണ്. ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നുന്നത്. അത് കാണുമ്പം ഇവിടെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നിന്നത് ചുമ്മാതായി ഇല്ല. ഇത് കാണാൻ പറ്റിയത് നല്ലൊരു ഉപകാരമായി. നമ്മുടെ ഓഡിയൻസിനെ കാണിക്കാൻ ഒരു നല്ല അടിപൊളി വിഷ്വൽസ് എടുത്തതിന് സന്തോഷം തോന്നുന്നുണ്ട്. ഗായ്സ്, വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടെ അടിച്ച് പൊട്ടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.